കക്കൂസ്. കറി 1 2 3 4 കറി 3 കറി ഇത് ബാക്കി സലാഡ്. ഇപ്പോൾ അറിയാവുന്ന കറിയുടെ 2-3 പേര് പറയാം. ഒന്ന് പുളിശ്ശേരി എന്ന് കഴിച്ചാൽ പുളിശ്ശേരി, മോര് തോട്ടാ മഞ്ഞൾ പുളിശ്ശേരി ഉണ്ട്. സാമ്പാർ താത്തൂച്ച് അങ്ങനെ സാമ്പാർ. പിന്നെ മുരിങ്ങയില കറിയില്ലേ. പിന്നെ എന്തോ അച്ചാറും തോരന് അച്ചടി എന്തോ കിച്ചടി അങ്ങനത്തെ കുറച്ച് ഇതിൻ്റെ ഒന്നും പേരറിയാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു കൊള്ളാക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഊണ്.